എന്താണ് വൈറ്റ് ടങ് അഥവാ വെളുത്ത നാവ്? നാവിന്റെ ഉപരിതലത്തിലായി കട്ടിയുള്ള ഒരു വെളുത്ത പ്രതലം അല്ലെങ്കിൽ ഒരു ലെയർ അല്ലെങ്കിൽ കോട്ടിംഗ് പ്രത്യക്ഷപ്പെടുന്നതിനെയാണ് വൈറ്റ് ടങ് എന്ന് പറയുന്നത്. പല അസുഖങ്ങളുടെയും ഭാഗമായും പല കാരണങ്ങൾ കൊണ്ടും വൈറ്റ് ടങ് പ്രത്യക്ഷപ്പെടാം. ഇത് നാവിൽ മുഴുവനായി മുഴുവൻ ഉപരിതലത്തിലോ അല്ലെങ്കിൽ ഭാഗികമായി നാവിന്റെ പിൻവശത്തോ കണ്ടുവരുന്നു. പാച്ചുകളായാണ് ഇവ യൂഷ്വലി കാണാറ്. ഇതിനോടനുബന്ധിച്ച് ടേസ്റ്റിൽ വരുന്ന വ്യത്യാസം, വായിൽ ഒരു നല്ല രീതിയിലല്ലാത്ത ഒരു രുചി അനുഭവപ്പെടുക, വായ്നാറ്റം അനുഭവപ്പെടുക, റെഡ് കളറുകൾ പ്രത്യക്ഷപ്പെടുക എന്നിങ്ങനെ പല ലക്ഷണങ്ങളും വൈറ്റ് ടങ്ങിനോട് അനുബന്ധമായി നിങ്ങളുടെ വായിൽ സംഭവിക്കാം. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ അവസ്ഥകളിലാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്, ഇതെങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. വൈറ്റ് ടങ് ചിലപ്പോൾ ഹെയറി ടങ്ങുമായി അനുബന്ധിച്ച് കാണാറുണ്ട്. ഈ ടങ്കിൽ വരുന്ന വിവിധ തരത്തിലുള്ള മാറ്റങ്ങൾ, വിവിധ ഷേപ്പിൽ വരുന്ന മാറ്റങ്ങൾ, ജിയോഗ്രാഫിക്കൽ ടങ്ക്, ഹെയറി ടങ്ക്, വൈറ്റ് ടങ്ക് എന്നിങ്ങനെ തുടങ്ങി നാവിനെ സംബന്ധിച്ച് ഒരുപാട് രോഗാവസ്ഥകളുണ്ട് അല്ലെങ്കിൽ വ്യതിയാനങ്ങൾ സംഭവിക്കാറുണ്ട്. അതൊക്കെ നമുക്ക് ഇൻ ഡീറ്റെയിൽ വേറൊരു വീഡിയോയിൽ നോക്കാം. ഫസ്റ്റ് നിങ്ങളിപ്പോ വൈറ്റ് ടങ്ങിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, വൈറ്റ് ടങ്ക് ചിലപ്പോൾ ഹെയറി ടങ്കുമായി അനുബന്ധിച്ച് കാണാറുണ്ട്. ഹെയറി ടങ് എന്ന് വെച്ചാൽ നാവിനെ ബാധിക്കുന്ന വേറൊരു കണ്ടീഷനാണ്. ഈ ഒരു അവസ്ഥയിൽ ഹെയർ പോലെയുള്ള പ്രൊജക്ഷൻസ് നാവിൽ നിന്ന് വെളിയിലോട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഇമേജിൽ കാണുന്നത് പോലെ ഈ ഒരു ഹെയർ ലൈക്ക് പ്രൊജക്ഷൻസ് നാക്കിൽ നിന്ന് ഉണ്ടാവുന്നു. ആക്ച്വലി ഇത് രോമങ്ങളല്ല, ഹെയർ ഉള്ള സ്ട്രക്ചർ അല്ല, അത് നേരെ മറിച്ച് നിങ്ങളുടെ പാപ്പില്ല തന്നെയാണ് ഒരു ബംസ് പോലെ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നത്. നിങ്ങളുടെ ടേസ്റ്റ് ബഡ് കണ്ടെയ്ൻ ചെയ്യുന്ന പാപ്പില്ല തന്നെ ഹെയർ പോലെ പ്രൊജക്ട് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് ഹെയറി ടങ്ക് എന്ന് പറയുന്നത്. ഈ അവസ്ഥയുടെ ഭാഗമായും ഇതിനോടനുബന്ധിച്ചും വൈറ്റ് ടങ്ക് പ്രത്യക്ഷപ്പെടാറുണ്ട്. വൈറ്റ് ടങ് യൂഷ്വലി 1-2 ആഴ്ച നിൽക്കുകയും അത് അതിനുശേഷം സ്വയം ഭേദമാകുകയുമാണ് ചെയ്യാറുള്ളത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ 2 ആഴ്ചയിൽ കൂടുതൽ ഇത് നീണ്ടു നിൽക്കുകയും ഇതിനോടനുബന്ധിച്ച് വേദന, അതുപോലെ ആഹാരം കഴിക്കുന്നതിൽ ബുദ്ധിമുട്ട്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂടി വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വൈദ്യസഹായം തേടേണ്ടതായി വരും. ഇനി എന്തൊക്കെ കാരണങ്ങളാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് യൂഷ്വലി ഇത്തരത്തിലുള്ള വൈറ്റ് ടങ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. സാധാരണയായി നാവിന്റെ ഉപരിതലത്തിലെ പാപ്പില്ലകൾക്കിടയിൽ ബാക്ടീരിയ, ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ, നിർജീവ കോശങ്ങൾ എന്നിവ കുടുങ്ങിയാണ് വൈറ്റ് ടങ് രൂപാന്തരപ്പെടുന്നത്. ഇതിന്റെ തൽഫലമായി നേരത്തെ ശൃംഗുകൾ പോലെയുള്ള പാപ്പില്ലകൾ വളരുകയും വീർക്കുകയും ചില സമയങ്ങളിൽ അവയ്ക്ക് വീക്കങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. ഈ വീക്കങ്ങൾ നിങ്ങളുടെ നാക്കിൽ പ്രത്യക്ഷപ്പെടുന്ന വൈറ്റ് പാച്ചസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ വൈറ്റ് ടങ്ങിൽ കാണുന്ന വൈറ്റ് പാച്ചസിന് കാരണമാകുന്നു. ഈ പറയാൻ പോകുന്ന അസുഖങ്ങളുടെ അല്ലെങ്കിൽ കണ്ടീഷനുകളുടെ ഭാഗമായി വൈറ്റ് ടങ്ക് പ്രത്യക്ഷപ്പെടാം. ആദ്യത്തേത് ല്യൂക്കോപ്ലേക്കിയാണ്. ഓറൽ ക്യാൻസർ എന്നൊരു ടോപ്പിക്കിനെ സംബന്ധിച്ച് മുമ്പ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. ആ വീഡിയോയുടെ ലിങ്ക് മുകളിൽ നൽകുന്നു. ആ വീഡിയോയിൽ നമ്മൾ വിവിധ തരത്തിലുള്ള വായിൽ വരുന്ന ലീഷനുകൾ ലൈക്ക് ല്യൂക്കോപ്ലേക്കിയ, എറിത്രോപ്ലേക്കിയ എന്നിവയെ കുറിച്ചൊക്കെ വിശദമായി നമ്മൾ പരാമർശിച്ചതാണ്. അവയുടെ പിക്ചറും വെച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അത് ല്യൂക്കോപ്ലേക്കിയ നമ്മൾ കണ്ടതാണ്, അതൊരു വൈറ്റ് ലീഷൻ ആയിട്ടാണ് വരുന്നത്. വെള്ള കളറിലുള്ള ഒരു തടിപ്പ് അല്ലെങ്കിൽ ഒരു പാടായിട്ടാണ് ല്യൂക്കോപ്ലേക്കിയ പ്രത്യക്ഷപ്പെടുന്നത്. ഈ ല്യൂക്കോപ്ലേക്കിയയുടെ ഭാഗമായിട്ട് വൈറ്റ് ടങ്ക് ഉണ്ടാകാം. നിങ്ങളുടെ വായ്ക്കുള്ളിലെ പാളികളിലെ കോശങ്ങളുടെ അമിത വളർച്ചയാണ് ല്യൂക്കോപ്ലേക്കിയയ്ക്ക് പിന്നിലെ കാരണം. ഈ കോശങ്ങൾ കെരാട്ടിൻ പ്രോട്ടീനുമായി ചേർന്ന് വായ്ക്കുള്ളിൽ വിവിധ ഭാഗങ്ങളിലായി വൈറ്റ് പാച്ചസുകൾ ഉണ്ടാക്കുന്നു. ചില സാഹചര്യങ്ങളിൽ, അതായത് മദ്യപാനം, പുകവലി തുടങ്ങിയ കണ്ടീഷനുകളിൽ ഇത്തരത്തിലുള്ള കോശങ്ങളുടെ വളർച്ച ല്യൂക്കോപ്ലേക്കിയ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ട്രിഗർ ചെയ്യപ്പെടാറുണ്ട്. ല്യൂക്കോപ്ലേക്കിയ അത്ര അപകടകരമായ ഒരു കണ്ടീഷൻ ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ല്യൂക്കോപ്ലേക്കിയ എന്ന് പറയുന്നത് ഒരു പ്രീ ക്യാൻസറസ് കണ്ടീഷൻ ആണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്. പ്രീ ക്യാൻസറസ് എന്ന് പറയുമ്പോൾ ഇപ്പോഴത് ക്യാൻസറസ് അല്ല, ല്യൂക്കോപ്ലേക്കിയ ഒരു ക്യാൻസർ അല്ല. പക്ഷേ ല്യൂക്കോപ്ലേക്കിയ വന്ന ഒരാൾക്ക് പിന്നീട് കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ക്യാൻസർ, ഓറൽ ക്യാൻസർ വരുവാനുള്ള സാധ്യത ഉണ്ട്. അതായത് ക്യാൻസറിന് മുമ്പ് ശരീരം കാണിച്ചു തുടങ്ങുന്ന ആദ്യ അടയാളങ്ങളിൽ ഒന്നാണ് ല്യൂക്കോപ്ലേക്കിയ. അപ്പൊ ല്യൂക്കോപ്ലേക്കിയ അപകടകാരി അല്ലെന്നുണ്ടെങ്കിലും പിന്നീട് ഒരു അപകടം സംഭവിക്കുന്നതിനുള്ള സൂചന അല്ലെങ്കിൽ അതിനൊരു കാരണമായി ല്യൂക്കോപ്ലേക്കിയ മാറാം. ഇപ്പൊ നമ്മൾ നോക്കിയത് ല്യൂക്കോപ്ലേക്കിയയാണ്. ല്യൂക്കോപ്ലേക്കിയെ പോലെ തന്നെ നമ്മുടെ വായിൽ വൈറ്റ് ടങ്ങും വൈറ്റ് ലീഷൻസും ഉണ്ടാക്കുന്ന മറ്റൊരു കണ്ടീഷനാണ് ഓറൽ ലൈക്കൻ പ്ലാനസ് എന്ന് പറയുന്നത്. എന്താണ് ലൈക്കൻ പ്ലാനസ് എന്ന് നോക്കാം. ഓറൽ ലൈക്കൻ പ്ലാനസ് എന്ന് പറയുന്നത് വായിക്കുള്ളിൽ കാണപ്പെടുന്ന ഒരു ക്രോണിക് ആയിട്ട് തുടർച്ചയായിട്ട് നിൽക്കുന്ന ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ്.
ഇത് പ്രധാനമായും സംഭവിക്കുന്നത് ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ തകരാറ് കൊണ്ട്, രോഗപ്രതിരോധ ശേഷിയിൽ വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ട്രെറ്റുകൾ കൊണ്ടാണ് ലൈക്കൻ പ്ലാനസുകൾ ഉണ്ടാകാറുള്ളത്. ഇനി വൈറ്റ് ടങ് കാണുന്നതിനുള്ള മറ്റൊരു കണ്ടീഷൻ ആണ് ജിയോഗ്രാഫിക് ടങ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നത് പോലെ, നമ്മളൊരു മാപ്പൊക്കെ കാണുന്നത് പോലെ, ഒരു ജിയോഗ്രാഫിക്കൽ ഒരു മാപ്പ് കാണുന്നത് പോലെ ആയിരിക്കും നമ്മുടെ ടങ്ങിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. നാവിന്റെ എന്താ പറയാ, ഏറ്റവും പുറമെയുള്ള ആ ഒരു സ്കിൻ ഉണ്ടല്ലോ, ചില ഭാഗങ്ങളിൽ ഏറ്റവും പുറമെയുള്ള സ്കിന്ന് പോവുകയും അതിന്റെ അടിയിലുള്ള നേർത്ത ലെയർ ആയിട്ടുള്ള റെഡ് കളർ ആയിട്ടുള്ള ആ സ്കിന്ന് വെളിവാകുകയും ചെയ്യുന്നു. മറ്റു ചില ഭാഗങ്ങളിലാവട്ടെ ആ സ്കിന്ന് വിട്ടുപോകുന്നില്ല, അവിടെ കൂടുതൽ വൈറ്റിഷ് ആയിട്ട് കാണപ്പെടുന്നു. ഇങ്ങനെ ഒരു ജിയോഗ്രാഫിക്കൽ മോഡലിൽ നമ്മുടെ ടങ്ക് കാണപ്പെടുന്നത് കൊണ്ടാണ് ഇതിന് ജിയോഗ്രാഫിക്കൽ ടങ് എന്ന് പറയുന്നത്. ഇതും ഒരു അസുഖ അവസ്ഥയാണ് ടങ്കിന്റെ. വൈറ്റ് ടങ് കാണപ്പെടുന്ന അടുത്തൊരു അവസ്ഥയാണ് ഓറൽ ത്രഷ്. ഓറൽ ത്രഷ് എന്നൊരു പേര് എല്ലാവർക്കും സുപരിചിതമാകണം എന്നില്ല, പക്ഷേ കാൻഡിഡിയാസിസ് എന്നൊരു പേര് നിങ്ങൾക്ക് സുപരിചിതമായിരിക്കാം. ഓറൽ കാൻഡിഡിയാസിസ് അതൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. നമ്മുടെ വായ്ക്കകത്ത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് നാവിൽ പൂപ്പൽ കാണപ്പെടുന്നു. നാവിൽ പൂപ്പൽ ഉണ്ടാകുക എന്ന് പറയുന്നതിനെ തന്നെയാണ് ഓറൽ ത്രഷ് എന്ന് പറയുന്നത്. ഇത് ഒരു ഫംഗസ് ഇൻഫെക്ഷൻ ആണ്. കാൻഡിഡിയാസിസ് എന്ന് പറയുന്ന ഒരു ഫംഗസിന്റെ അണുബാധയാണ്. ആ ഫംഗൽ ഗ്രോത്ത് നാക്കിനുള്ളിലും വായ്ക്കുള്ളിലും സംഭവിക്കുന്നു. ഇതിന്റെ ഭാഗമായി വൈറ്റ് കോട്ടിങ്ങുകൾ, വളരെ തിക്കായിട്ടുള്ള വൈറ്റ് കോട്ടിങ്ങുകൾ നിങ്ങളുടെ നാക്കിലും വായ്ക്കകത്തും പ്രത്യക്ഷപ്പെടുന്നു. ഇതിനെയാണ് ഓറൽ കാൻഡിഡിയാസിസ് അല്ലെങ്കിൽ ഓറൽ ത്രഷ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുമ്പ് പറഞ്ഞ ലൂപ്പോപ്ലേക്കയും അതുപോലെ ഓറൽ കാൻഡിഡിയാസിസും വേർതിരിച്ചറിയാൻ വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. ലൂക്കോപ്ലേക്കിയ നമ്മൾ വിരലുകൊണ്ടോ മറ്റോ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ അത് വിട്ടുമാറുകയില്ല, അത് അതുപോലെ തന്നെ ഇരിക്കും. പക്ഷേ നമ്മൾ കാൻഡിഡിയാസിസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫിംഗർ കൊണ്ട് റബ്ബ് ചെയ്യുവോ അല്ലെങ്കിൽ നമ്മളൊന്ന് സ്ക്രേപ്പ് ചെയ്യാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്, അത് നമുക്ക് മാറ്റാൻ സാധിക്കുന്ന ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ കോട്ടിങ് വരും, പക്ഷെ നമ്മൾ റബ്ബ് ചെയ്യുമ്പോൾ അതെന്ത് സംഭവിക്കുന്നു, അത് മാറ്റാൻ സാധിക്കുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ ഇതിനെ രണ്ടും പ്രൈമറി, നമ്മൾ രണ്ടും ഇതിൽ ഏതാണെന്നുള്ളത് ഫസ്റ്റ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു മാർഗം അതാണ്. സോ ഓറൽ ത്രഷ് എന്ന് പറയുമ്പോൾ അതൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. ഇനി ലാസ്റ്റ് ആയിട്ട് പറയാൻ പോകുന്ന വൈറ്റ് ടങ് ഉണ്ടാകുന്ന ഒരു കണ്ടീഷൻ ആണ് സിഫിലിസ്. ഇത് നമ്മൾ മുമ്പ് പല വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തൊരു ടോപ്പിക് ആണ്. STDs സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ്, ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങളെ സംബന്ധിച്ച് മുമ്പ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്കും മുകളിൽ നൽകുന്നു. ആ വീഡിയോയിൽ നമ്മൾ സിഫിലിസ് എന്നൊരു അസുഖത്തെ പറ്റി പരാമർശിക്കുകയുണ്ടായി. സെക്ഷുവലി ഒരു STD ആണ്, സെക്ഷുവലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഒരു അസുഖമാണ് സിഫിലിസ്. അതിന് പല ലക്ഷണങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ ക്യാങ്കേഴ്സ് ഉണ്ടാകുക, ചില കുരുക്കൾ പോലെ ഉണ്ടാകുക എന്നിങ്ങനെ പല പല അടയാളങ്ങൾ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞു. ഇതുപോലെ തന്നെ അതിന്റെ വായിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു സിംറ്റം ആണ് വൈറ്റ് കോട്ടിങ്. സിഫിലിസ് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്, ബാക്ടീരിയ ഉണ്ടാക്കുന്ന അസുഖമാണ് സിഫിലിസ് എന്ന് പറയുന്നത്. ഈ സിഫിലിസ് എന്ന് പറയുന്ന അസുഖത്തിന്റെ ഭാഗമായും നിങ്ങളുടെ നാക്കിനുള്ളിൽ അല്ലെങ്കിൽ നാക്കിന് മുകളിൽ വൈറ്റ് കോട്ടിങ്ങുകൾ പ്രത്യക്ഷപ്പെടാം. ഇനി ആർക്കൊക്കെയാണ് വൈറ്റ് കോട്ടിങ് വരാനുള്ള സാധ്യത കൂടുതലെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഓറൽ ത്രഷ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങൾക്കാണ് കൂടുതലായിട്ട് ഓറൽ ത്രഷ് ഒക്കെ കണ്ടുവരാറ്. ഇതിനർത്ഥം വലിയവർക്ക് വരുന്നില്ലെന്നല്ല, വലിയവർക്കും വരാറുണ്ട്. അതുകൂടാതെ തന്നെ പ്രോപ്പർ ആയിട്ട് ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാത്ത ആൾക്കാർ, വായുടെ ശുചിത്വം കൃത്യമായി പാലിക്കാത്തവർ, ഇപ്പോൾ ബ്രഷ് ചെയ്യുമ്പോഴായാലും കൃത്യമായിട്ട് നാവ് വടിക്കാതിരിക്കുക, നാവ് ക്ലീൻ ചെയ്യാതിരിക്കുക, അപ്പൊ നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളും മറ്റും നാക്കിൽ അടിഞ്ഞു കൂടുകയും ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകുകയും അങ്ങനെ വൈറ്റ് കോട്ടിങ്ങുകൾ നമ്മുടെ നാക്കിലും നമ്മുടെ ഉണ്ണാക്കിലും മറ്റും സംഭവിക്കുകയും ചെയ്യാറുണ്ട്. ഓറൽ ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ മോണരോഗങ്ങളോട് അനുബന്ധിച്ച് വൈറ്റ് കോട്ടിങ്ങുകൾ വരാം. ഇപ്പൊ നമുക്ക് പല്ലുകളിൽ കക്ക അടിയുന്നുണ്ട്, പ്രോപ്പർ ആയിട്ട് സ്കെയിലിങ്ങോ അല്ലെങ്കിൽ ക്ലീനിങ്ങോ ചെയ്യുന്നില്ല. കക്ക വായിൽ ഇരിക്കുന്നിടത്തോളം കാലം എന്ത് സംഭവിക്കുന്നു, അവിടെ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകുന്നു, ഭക്ഷണങ്ങൾ വീണ്ടും അടിയുന്നു, ആ വായ്ക്കകം മൊത്തം ബാക്ടീരിയൽ ഗ്രോത്ത് വർദ്ധിക്കുന്നു, അത് ടങ്കിനെയും ബാധിക്കുന്നു, വൈറ്റ് കോട്ടിങ് ഉണ്ടാകുന്നു. സോ ഇതിൽ നമുക്ക് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പ്രോപ്പർ ആയിട്ട് പല്ല് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വൈറ്റ് കോട്ടിങ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇനി ആന്റിബയോട്ടിക്കോഴ്സ് എടുക്കുന്ന ചിലർക്ക് ആന്റിബയോട്ടിക്കിന്റെ ഒരു സൈഡ് ഇഫക്റ്റ് പോലെ നാക്കുകളിൽ വൈറ്റ് ടങ് പ്രത്യക്ഷപ്പെടാറുണ്ട്. പിന്നെ ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആയിട്ടുള്ളവർ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഈസ്റ്റ് ഇൻഫെക്ഷൻ ഒക്കെ പെട്ടെന്ന് സംഭവിക്കാം. അവർക്കും നാവുകളിൽ വൈറ്റ് ടങ് സംഭവിക്കാം. ഇനി നിങ്ങൾ കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്നില്ല, വെള്ളം കൂടി കുറയുന്നു എങ്കിലും നിങ്ങൾക്ക് വൈറ്റ് കോട്ടിങ്ങുകൾ സംഭവിക്കാം. നമ്മളിപ്പോ വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ വായ കൂടുതൽ ഡീഹൈഡ്രേറ്റഡ് ആവും അല്ലെ. എത്രത്തോളം വായ ഡീഹൈഡ്രേറ്റഡ് ആകുന്നു അത്രത്തോളം എന്തിനുള്ള ചാൻസ് കൂടുതലാണ്, ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകുന്നതിനുള്ള ചാൻസും കൂടുതലായിരിക്കും. ഇപ്പോൾ വൈറ്റ് കോട്ടിങ്ങുകൾ ഉണ്ടാകുന്നതിനുള്ള ചാൻസും കൂടുതലായിരിക്കും. അപ്പൊ ഇങ്ങനെ വൈറ്റ് കോട്ടിങ്ങുകളോ കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം ഡീഹൈഡ്രേറ്റഡ് ആവാതിരിക്കുക, വെള്ളം ആവശ്യത്തിന് കുടിച്ചാൽ തന്നെ പല പ്രശ്നങ്ങളും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ആഹാരം കഴിക്കുമ്പോൾ ബാലൻസ്ഡ് ഡയറ്റിലോട്ട് പോകുക, നമ്മൾ പച്ചക്കറികളും ഫ്രൂട്ട്സും ധാരാളമായിട്ട് ആഹാരത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക.
ഇപ്പം ബാക്കിയൊന്നും കഴിക്കേണ്ടെന്നല്ല, പക്ഷേ ഇവ ഇൻക്ലൂഡ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് പല ഹെൽത്ത് ബെനിഫിറ്റുകളും ഉണ്ട്. ഇപ്പൊ വൈറ്റ് ടങ്ക് പോലെയുള്ള കണ്ടീഷൻസ് നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ലൂക്കോപ്ലേക്കിയ എന്ന് പറയുമ്പോൾ അതിന് ട്രിഗറിങ് ഫാക്ടറായിട്ട് പ്രധാനമായിട്ടും പറഞ്ഞത് മദ്യപാനം, പുകവലി ഒക്കെയാണ്. ഇതുപോലുള്ള ഹാബിറ്റുകൾ സ്റ്റോപ്പ് ചെയ്യുക. ഇനി അല്ലാതെ തന്നെയും ഇതുപോലുള്ള വൈറ്റ് ലീഷൻസ് വായിൽ പ്രത്യക്ഷപ്പെടുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക, അതിന് പ്രോപ്പർ ആയിട്ട് വേണ്ട അതിന്റെ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുക. ഇപ്പൊ ലൂക്കോപ്ലേക്കിയ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫർദർ അതിന് എക്സാമിനേഷന് വിധേയമായി അതിന്റെ ബയോപ്സിയോ കാര്യങ്ങളോ വേണോ, അതിനെന്തെങ്കിലും കാർസിനോജനിക് ആയിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ ആ ഒരു ഗ്രോത്ത് നമ്മുടെ ശരീരത്ത് സംഭവിക്കുന്നതാണ്. ഇനി ഓറൽ ത്രഷ് പോലെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ ആന്റി ഫംഗൽ മൗത്ത് വാഷസുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആന്റി ഫംഗൽ മൗത്ത് വാഷസുകൾ ഉപയോഗിക്കുമ്പോൾ ആ ഫംഗസിന്റെ ഗ്രോത്ത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു വൈറ്റ് ടങ്ക് വരുമ്പോൾ നിങ്ങൾക്ക് വായനാറ്റങ്ങളുണ്ട്, നിങ്ങൾക്ക് വായനാട്ടം സംഭവിക്കാം, വായനാട്ടം സംഭവിക്കുന്നു, രുചി വ്യത്യാസം സംഭവിക്കുന്നു എന്നൊക്കെ കരുതി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മൗത്ത് വാഷസുകൾ ഉപയോഗിക്കാൻ നിൽക്കരുത്. കാരണം ആൽക്കഹോൾ അടങ്ങിയ മൗത്ത് വാഷസുകൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നുവെങ്കിൽ ഇതുപോലെയുള്ള വൈറ്റ് ടങ്ക് ലീഷനുകളിൽ ഒരു റിവേഴ്സ് ഇഫക്റ്റ് ഉണ്ടാക്കാം. നിങ്ങളിപ്പോൾ ഉള്ള കണ്ടീഷനേക്കാളും വളരെ മോശമായ ഒരു അവസ്ഥയിലോട്ട് ആ കണ്ടീഷൻ മാറാം. സോ അങ്ങനെ ഒരു റിവേഴ്സ് ഇഫക്റ്റും കൂടെ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവിക്കാനുള്ള സാധ്യത, വേഴ്സൺ ആക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശം അല്ലാതെ, അല്ലെങ്കിൽ ആ ഒരു ഡോക്ടറുടെ ഗൈഡൻസ് ഇല്ലാതെ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾക്ക് ബാഡ് ബ്രത്ത് ഉണ്ട്, വയനാറ്റം ഉണ്ടെന്നൊക്കെ കരുതി മൗത്ത് വാഷസുകൾ ഉപയോഗിക്കരുത്. അപ്പൊ എന്തുകൊണ്ടാണ് വൈറ്റ് ടങ്ക് വന്നത്, ഏത് ഇൻഫെക്ഷൻ കാരണമാണ്, ഇനി അല്ലാതെ മറ്റെന്തെങ്കിലും കാരണമാണോ എന്ന് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാതെ അതിന്റെ ട്രീറ്റ്മെന്റിലോട്ട് പോകരുത്. ടങ് പിയേഴ്സിംഗ് വൈറ്റ് കോട്ടിംഗ് ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ടങ് പിയേഴ്സ് ചെയ്തത് ശ്രദ്ധിച്ചാൽ അറിയാം അതിന് ചുറ്റും ഒരു വൈറ്റ് റിങ് ഫോം ചെയ്തിട്ടുണ്ടാവും. ഇതൊരു ബാക്ടീരിയൽ ഗ്രോത്ത് തന്നെയാണ്, വൈറ്റ് ടങ്ങിനുള്ള ഒരു സൂചന തന്നെയാണ്. സോ ടങ് പിയേഴ്സിംഗ് വൈറ്റ് ടങ് ഉണ്ടാക്കാറുണ്ട്. വൈറ്റ് ടങ്ങിന്റെ ട്രീറ്റ്മെന്റ് എന്തെന്ന് ചോദിച്ചാൽ, മുമ്പ് പറഞ്ഞ കാരണങ്ങൾക്കനുസരിച്ചാണ് അതിന്റെ ട്രീറ്റ്മെന്റും വരുന്നത്. ഇപ്പൊ ഹെയറി ടങ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണ്. സോ നമ്മൾ ആന്റി വൈറൽ ഡ്രഗ് ആണ് അതിന് കൊടുക്കേണ്ടി വരുന്നത്. അതേസമയം ഓറൽ ത്രഷ് എന്ന് പറയുമ്പോൾ അതൊരു കാനഡിയാസിസ് ഇൻഫെക്ഷൻ, ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. സോ നമ്മൾ ആന്റി ഫംഗൽ ട്രീറ്റ്മെന്റ് ആണ് അതിന് വേണ്ടി പോകേണ്ടത്. ഇനി സിഫിലിസ് ആണ് കാരണമെങ്കിലോ, അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്. സോ നമ്മൾ ആന്റി ബാക്ടീരിയൽ മെഡിക്കേഷൻ ആണ് നമ്മൾ പിന്തുടരേണ്ടത്. സോ ഇങ്ങനെ അതിന്റെ കാരണം അനുസരിച്ച് നമ്മൾ അതിനുള്ള ട്രീറ്റ്മെന്റുകൾ മാറും. ഇനി വായിക്കകത്ത് മോണരോഗമാണ് കക്ക അടിയുന്നതാണ് അതിന് പിന്നിലെ കാരണം, ഓറൽ ഹൈജീൻ ആണ് അതിന് പിന്നിലെ കാരണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഗൈഡൻസ് ആണ് നമുക്ക് പിന്തുടരേണ്ട വരുന്നത്. വൈറ്റ് ടങ്ങിനെ സംബന്ധിച്ചതായിരുന്നു ഇന്നത്തെ വീഡിയോ. വൈറ്റ് ടങ്ങിനെ സംബന്ധിച്ച് ബേസിക് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഫാക്ടറുകൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി നാക്കിനെ ബാധിക്കുന്ന വിവിധ അസുഖങ്ങൾ, അതിന് വരുന്ന മോർഫോളജിക്കൽ ആയിട്ടുള്ള പല ചേഞ്ചസുകൾ, ജന്മനാ തന്നെ സംഭവിക്കുന്ന ചില മാറ്റങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് നാക്കിനെ സംബന്ധിച്ച ടോപ്പിക്ക്. സോ നമ്മൾ ഓരോ വീഡിയോസിലായിട്ട് മാക്സിമം ഈ ടോപ്പിക്കുകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് തന്നെ കരുതുന്നു. വീണ്ടും ഉപയോഗപ്രദമായ മറ്റൊരു വീഡിയോയിലൂടെ കാണും വരെ. ബൈ ബൈ.